ഹലോ, 180 റുപ്പീസിന് ഇത്രയും വലിയ മിറർ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിലും വിശ്വസിച്ചേ പറ്റൂ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഒരു മിററാണ്. ഇത് അത്യാവശ്യം നല്ല വലിപ്പം ആണ് ഞാനത് കണ്ടത്. അതേപോലെ തന്നെ ബോക്സും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. നല്ല പാക്കേജിങ് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ഹോള് അവർ കൊടുത്തിട്ടുണ്ട് ഹാങ് ചെയ്യാൻ. പിന്നെ അതിൻ്റെ താഴെ ഡബിൾ സൈഡ് ടേപ്പും വരുന്നുണ്ട്, നന്നായിട്ട് സ്റ്റിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ഒരു മിററാണ് കേട്ടോ. ചാനൽ ഇഷ്ടമായോ? ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.